അശ്വിനി മിസ്സേ, കഴിഞ്ഞ വീഡിയോയില് പ്ലസ് വൺകാര് പ്ലസ് ടു എത്തുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പ്ലസ് ടുന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ കുറെ അധികം സംസാരിച്ചു അല്ലേ. അതെ അതെ, ആക്ച്വലി ഇനി സംസാരിക്കേണ്ടത് ഇവരുടെ ഇവാലുവേഷൻ ആണ്. അതായത് പ്ലസ് ടു ഇവാലുവേഷൻ എങ്ങനെയായിരിക്കും, അതിന്റെ ഒരു പ്രാധാന്യം എന്താന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് വളരെ ഇമ്പോർട്ടൻസ് ആണ് മക്കളെ. ഇപ്പൊ കീമിനെ പറ്റി നമ്മൾ സംസാരിച്ചു. ഇപ്പൊ എഞ്ചിനീയറിംഗ് എടുക്കുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്ട്സ് ആയിരിക്കും നിങ്ങൾ എഴുതേണ്ടി വരിക. ഈ മൂന്ന് സബ്ജക്റ്റുകളുടെ മാർക്ക് എൻട്രൻസിൽ ആഡ് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ മാർക്കും കൂടി ബേസ് ചെയ്തിട്ടായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരിക. അതുകൊണ്ട് തന്നെ ഇവാലുവേഷൻ കടുപ്പായിരിക്കും. ഡബിൾ ഇവാലുവേഷനും ട്രിപ്പിൾ ഇവാലുവേഷനും ഒക്കെ എക്സ്പെക്ട് ചെയ്തോളൂ. പ്ലസ് വണ്ണിന്റെ പോലെ ലിബറൽ ആയിട്ടുള്ള ഒരു വാലുവേഷൻ ആവില്ല. എഞ്ചിനീയറിംഗ് മാത്രമല്ല, അതായത് ഇപ്പം നമ്മുടെ കീമ വഴി ബിഫാമിന് കുറെ കുട്ടികൾ കയറുന്നുണ്ട്. പിന്നെ എൽ ബി എസ് വഴി ധാരാളം പാരാമെഡിക്കൽ കോഴ്സസ് ഉണ്ട്. ഇതിനെല്ലാം പ്ലസ് ടുവിന്റെ മാർക്കിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോ പ്ലസ് ടുവിന്റെ മാർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് കോഴ്സുകളിലേക്ക് ഈ മാർക്ക് മാത്രം ബേസ് ചെയ്ത് കിട്ടുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെ, പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും അല്ലെ. ആ ടെൻഷന്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മുടെ മുന്നിലുള്ളത് ഒരു വർഷം കാലാവധിയാണ്. അപ്പൊ ഈ സമയം എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം, ഓരോ നിമിഷവും എങ്ങനെ കളയാതെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാവിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താം, ഇതാണ് നിങ്ങൾ എല്ലാവരും ചിന്തിക്കേണ്ടത്. കാരണം കളഞ്ഞു പോയ സമയം പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇപ്പൊ പല കുട്ടികളും കണ്ടിട്ടുണ്ട് പ്ലസ് ടുവും അവര് ചിലപ്പം സീരിയസ് ആയിട്ട് കാണാതെ ഈ എക്സാമിന് ശേഷം അല്ലെങ്കിൽ റിസൾട്ട് വന്നതിന് ശേഷം ഇരുന്ന് വിഷമിക്കും അല്ലെ, ഞാൻ ഇനി എന്തായി തീരും, എനിക്ക് ഇനി എന്തിനാണ്. നീറ്റ് എക്സാമിനെ കുറിച്ചൊക്കെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ചിന്തിക്കുക. അതുകൊണ്ടാണ് ക്രാഷ് കോഴ്സിലൊക്കെ ഒരുപാടെണ്ണം കുട്ടികൾ വരാറുണ്ട്. ആ സമയത്താണ് അവർ നീറ്റിലേക്കൊക്കെ ഇറങ്ങുക. പക്ഷെ അതൊന്നും അല്ല, നമ്മൾ ഇപ്പോഴേ തുടങ്ങണം. ഓരോ ദിവസവും ഇമ്പോർട്ടൻസ് ആണ്, ഇഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യണം. അതെ, ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. അതാത് ചാപ്റ്റേഴ്സ് ഞങ്ങളെ കൂടെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അതെന്താ മിസ്സേ ഞങ്ങളുടെ കൂടെ തന്നെ? കാരണം എയ്ഗൻ നിങ്ങളോടൊപ്പം ഉണ്ട് മക്കളെ. കഴിഞ്ഞ വർഷം എന്താന്ന് വെച്ചാൽ യൂട്യൂബിലൂടെ മാത്രമായിരിക്കും ഈ മുഖങ്ങളൊക്കെ നിങ്ങൾ കണ്ടത്. പക്ഷെ ഇത്തവണ യൂട്യൂബ് മാത്രല്ല, നമ്മള് നമ്മുടെ സ്വന്തമായിട്ട് ഒരു ആപ്പ് നിങ്ങൾക്ക് വേണ്ടി ഇറക്കുകയാണ്, ലോഞ്ച് ചെയ്യാണ്. സോ ആപ്പിന്റെ പെക്യുലാരിറ്റീസ് ഒരുപാടുണ്ട്, അത് നമ്മൾ വരിക പോകെ പോകെ ഡിസ്കസ് ചെയ്യല്ലേ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ മിസ്സേ. അപ്പൊ ആപ്പിലേക്ക് നിങ്ങൾ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ക്ലാസ്സസ് എല്ലാം നമ്മൾ ആപ്പിൽ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ എൻട്രൻസ് ഓറിയന്റഡ് ക്ലാസ്സസും നിങ്ങൾക്ക് ആപ്പിൽ ലഭ്യമായിരിക്കും. അപ്പൊ ഇനി മുതൽ ഞങ്ങൾ യൂട്യൂബിൽ മാത്രമല്ല നിങ്ങൾ കാണാൻ പോകുന്നത്, ആപ്പിലും നിങ്ങൾ കാണാനായിട്ട് പോവുകയാണ്. സോ നിങ്ങൾ മാത്രം വന്നാ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി. എനിക്ക് തോന്നുന്നു ചില കുട്ടികൾ ഏകൻ പ്ലസ് വൺ ഏകൻ പ്ലസ് ടു, ചില കുട്ടികൾക്ക് നമ്മുടെ എൻട്രൻസ് ചാനൽ അറിയില്ലായിരിക്കും. നമ്മുടെ റേസിന്റെ എൻട്രൻസ് ചാനൽ, റേസ് നീറ്റ് ചാനൽ ഉണ്ട്, അതേപോലെ റേസിന്റെ ജെഇ ചാനൽ ഉണ്ട്. അതറിയാത്ത മക്കൾ ആ ഒരു യൂട്യൂബ് ചാനലിലേക്കും കൂടി വരിക. നിങ്ങൾക്ക് എൻട്രൻസിന് വേണ്ടി ഒരുപാട് കോണ്ടന്റ് വീഡിയോസും ലൈവ് വീഡിയോസും, ഏത് കരിയർ ഓപ്റ്റ് ചെയ്യാം അതിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനൽസിലൊക്കെ അവൈലബിൾ ആണ്. ആ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതിന്റെ ഒക്കെ ഡീറ്റെയിൽഡ് വേർഷൻ ആണ് നമ്മുടെ ആപ്പിൽ. ആപ്പിൽ ഒരുപാട് പെക്യുലാരിറ്റീസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, അല്ല ആപ്പിനൊരു പേരൊക്കെ ഉണ്ട്, നിങ്ങളുടെ ബാക്സ് പേരൊക്കെ ഉണ്ട്. സർപ്രൈസ് ആയിട്ട് നമ്മൾ ഒരു മെഗാ ലോഞ്ച് നടത്തുന്നതായിരിക്കും. പക്ഷെ അതിന് മുൻകൂട്ടി നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം, നിങ്ങൾ റെഡി ആയിരിക്കണം. ഈ വർഷം ഈഗൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴേ അറിയിക്കുക. അതായത് നമ്മുടെ പ്ലസ് വൺ വിദ്യാർത്ഥികളല്ല ഇവരിനി, ഇനി നിങ്ങൾ ഞങ്ങളുടെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. സോ നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങളെ കൈ പിടിച്ചുയർത്താൻ ഏകൺ ടീം മുഴുവനും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ ഇവിടെ സെറ്റാണ്. സോ ഞങ്ങളുടെ കൂടെ തന്നെ നിങ്ങൾ ഉണ്ടാവണം, കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കുന്ന, അല്ലെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന കുറേ കാര്യങ്ങളാണടാ. സോ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ വിശ്വാസത്തിലാണ് നമ്മൾ ഇത്ര വലിയൊരു ഒരു പ്ലാൻ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത്ര വലിയൊരു ആപ്പ് ലോഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇനി പ്ലസ് ടു ചാനലായിരിക്കും നമ്മൾ കാണുക. ഇനി നിങ്ങൾ പ്ലസ് വൺകാരല്ല, പ്ലസ് ടുക്കാരാണ്. നിങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ പ്ലസ് ടു ചാനലിലേക്കും റേസിന്റെ നീറ്റ് ജെഇ ചാനലിലേക്കും പിന്നെ നമ്മുടെ ആപ്പിലേക്കും ക്ഷണിക്കുന്നു. സോ ടിൽ ദെൻ, ബൈ ബൈ.